ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു പുളിഞ്ചി ആയാലോ. നമുക്കെല്ലാവർക്കും ചോറിലേക്കൊക്കെ തൊട്ട് കൂട്ടാൻ ഇഷ്ടപ്പെടുന്ന പുളിഞ്ചി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അത് കാരണം ഞാനൊരു 6 പച്ചമുളക് ഇവിടെ എടുത്തിട്ടുള്ളൂ. ഒരു വലിയ ഉണ്ടൻ വെളുത്തുള്ളി, ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. 2 സവാള, ഒരു തക്കാളി, ഒരു 3 കഷ്ണം ഇഞ്ചി, അതൊരു 3-4 ഇഞ്ച് വലിപ്പത്തിലുണ്ടാവും മൊത്തം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള, തക്കാളി, പച്ചമുളകൊക്കെ നന്നായി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിതൊക്കെ അരിഞ്ഞ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ അരിഞ്ഞ് വെച്ചതൊക്കെ ഒന്ന് മിക്സാക്കി വെക്കാം. ഇതിലേക്ക് ഞാനൊരു വലിയ ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കൈ വെച്ച് നന്നായി തിരുമ്പിയെടുക്കുന്നതാണ് ഉത്തമം. കൈ കൊണ്ട് ഈ ഉള്ളിയും സവാളയൊക്കെ കൂടി നന്നായി ഒന്ന് തിരുമ്പി ചേർക്കുക. ഈ ഉപ്പും കൂടെ ചേർത്ത് വെറുതെ ഇങ്ങനെ കുഴച്ചാൽ പോലെ നന്നായി തിരുമ്മി തന്നെ യോജിപ്പിക്കുക. അപ്പോൾ നമുക്കിത് വേഗം വെന്ത് കിട്ടാനും സഹായിക്കും. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഏത് പാത്രത്തിലാണോ പുളിഞ്ചി തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതൊന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂട്ടും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കിതിനൊന്ന് നന്നായി വേവിച്ചെടുക്കാം. അങ്ങനെ പുളിഞ്ചിയുടെ ചെറുതീയിൽ വേണം നമുക്കിത് ചെയ്തെടുക്കാം. പുളിഞ്ചിയുടെ വേവ് പാകമായി നമുക്ക് അത്യാവശ്യം എത്രത്തോളം വറ്റണം, എത്രത്തോളം കുറുക്കം വേണം എന്നുള്ളത് നമ്മൾ കണക്കാക്കിയിട്ട് പുളിഞ്ചി ഉപ്പ് നോക്കുക. ഈ സമയം നമുക്ക് 1 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഒരു ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായം പൊടിച്ചതും നമ്മൾ വറുത്ത് പൊടിച്ച ഈ ഉലുവയും പെരിഞ്ചീരകവും കൂടെ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കടുക് വറുത്തെടുക്കുക. അങ്ങനെ നമ്മുടെ പുളിഞ്ചി തയ്യാറ്. അപ്പോൾ കടുക് വറുക്കുമ്പോൾ കടുകും ഉണക്കമുളകും വേപ്പിലയും കൂടെയാണ് നമ്മളിവിടെ കടുക് വറുക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.